നമുക്ക് വാഷിംഗ് മെഷീൻസ് നമുക്ക് വരുന്നത് 3 കാറ്റഗറീസ് ആയിട്ടാണ് വരുന്നത്. ഒന്ന് നമുക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ഉണ്ട്. അതേപോലെ ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ തന്നെ നമുക്ക് 2 കാറ്റഗറീസാണ് വരുന്നത്. നമുക്ക് ടോപ്പ് ലോഡിങ്ങും ഫ്രണ്ട് ലോഡിങ്ങും. മുകളിൽ നിന്ന് നമുക്ക് മെഷീനിൽ ലോഡ് ചെയ്യുന്നതും സൈഡിൽ നിന്ന് ലോഡ് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഫ്രണ്ട് ലോഡിംഗ് എന്ന് പറയുന്നത്. സെമി ഓട്ടോമാറ്റിക്സ് തന്നെ നമുക്ക് പല കപ്പാസിറ്റി ആയിട്ടാണ് വരുന്നത്. നമുക്കൊരു 6.5, പിന്നെ 7, 7.5, 8, 8.5 kg അങ്ങനെ പല കപ്പാസിറ്റീസാണ് വരുന്നത്. ഫ്രണ്ട് ലോഡ് ഇപ്പോൾ ടോപ്പ് ലോഡിങ്ങിലാണെങ്കിലും തന്നെ നമുക്ക് ഒരു 5.8 മുതൽ നമുക്ക് ടോപ്പ് ലോഡിങ്സ് അവൈലബിൾ ആണ്. അതും ഇതേപോലെയാണ് കപ്പാസിറ്റി വരുന്നത്. 6 kg, 6.5, 7 kg, 7.5, 8 kg അങ്ങനെ പല കപ്പാസിറ്റീസാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുന്ന മോഡൽസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻസ് ആണ്. ഇതാകുമ്പോഴേക്കും നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലി നമ്മുടെ പ്രസൻസോട് കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം വാഷിങ്ങിന് വേണ്ടി ഒരു ടബും ഡ്രൈയിങ്ങിന് വേണ്ടി ഒരു ടബും ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് മോഡൽസ് വരുന്നത്. ഇതേപോലെ നമ്മളൊരു ഇതിനകത്ത് നമ്മൾ വാഷ് ചെയ്യുന്നു, ഇതിനകത്ത് വന്നിട്ട് നമ്മളത് ഡ്രൈ ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മാനുവൽ പ്രസൻസ് വേണ്ടി വരും. ഇപ്പം നോർമൽ സെമി ഓട്ടോമാറ്റിക്സിൽ ഇതാണ് നമ്മുടെ ഒരു പ്രൊസീജിയർ. നമ്മൾ ഇതിനകത്ത് നമ്മുടെ മെഷീൻ്റെ കൂടെ നിന്ന് നമ്മളിത് എടുത്തിട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ മെഷീൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ പിന്നെ ഉള്ളത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്സ്. ഫുള്ളി ഓട്ടോമാറ്റിക്സ് ആണ് വരുന്നതെങ്കിൽ നമ്മുടെ പ്രോഗ്രാം സെറ്റ് ചെയ്യുക. ഫുൾ വാഷിംഗ് മുതൽ ഡ്രൈയിങ് വരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മെഷീൻ തന്നെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സെമി ഓട്ടോമാറ്റിക്സിൽ നമ്മളിങ്ങനെ നമ്മുടെ ഒരു പ്രസൻസ് മെഷീൻ്റെ കൂടെ വേണ്ടി വരും. കാരണം വാഷിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈയിങ് ചെയ്യാനായിട്ട് നമ്മൾ ഡ്രയറിൽ എടുത്തിടണം. എന്നാൽ മാത്രമേ നമുക്ക് ഡ്രൈ ചെയ്ത് കിട്ടുകയുള്ളൂ. നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്സ് മോഡൽസ് നോക്കാം. ഫുള്ളി ഓട്ടോമാറ്റിക്സ് ആണെങ്കിൽ നമുക്ക് ഇതൊക്കെയാണ് മെഷീൻസ് വരുന്നത്. പല ബ്രാൻഡ്സ് ഉണ്ട്. നമുക്കെല്ലാം മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ കാണുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻസ്. നമുക്കിതൊരു 5.8 kg മുതൽ നമുക്ക് മോഡൽസ് അവൈലബിൾ ആണ്. 5.8 kg, 6 kg, 6.5 kg അങ്ങനെ പല കപ്പാസിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് 7 kg വരുന്നുണ്ട്, 7 kg, പിന്നെ 8 kg, 8.5 kg അങ്ങനെ പല കപ്പാസിറ്റീസും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ മോഡൽസും നമുക്ക് ഡിസ്പ്ലേ ഉണ്ട്. വലിയ കപ്പാസിറ്റീസ് വരുന്നത് ഇതിപ്പോഴൊക്കെ ആണെങ്കിൽ 11 kg കപ്പാസിറ്റി വരുന്നത്, 16 kg കപ്പാസിറ്റി വരുന്നതുണ്ട്. ഇതൊക്കെ വരുന്നത് 7.5 kg കപ്പാസിറ്റിയാണ് വിത്ത് ഹോട്ട് വാട്ടർ ഫെസിലിറ്റീസ് വരുന്ന മോഡലാണ്. തന്നെ പല കമ്പനീസും പല മോഡൽസും ഉണ്ട്. നമുക്ക് എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ലോഡിംഗ് ആണ് നമുക്ക് വരുന്നത്. ഫ്രണ്ട് ലോഡിംഗ് സെഗ്മെൻറ്റ് നമുക്ക് നോക്കാം. നമുക്ക് മോഡൽസ് വരുന്നത് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻസ് ആണ്. ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീൻസ് നമുക്കൊരു 6 kg മുതൽ കപ്പാസിറ്റീസ് ഉണ്ട്. 6 kg, 7 kg, 8 kg അങ്ങനെ പല രീതിയിലുള്ള കപ്പാസിറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ബ്രാൻഡ്സും ഉണ്ട്. നമുക്ക് ഓരോ കമ്പനീസിൻ്റെ എല്ലാ ബ്രാൻഡ്സും നമുക്ക് ഉണ്ട്. എല്ലാം ഇതിനകത്താണ് നമുക്ക് മോഡൽസിലാണ് നമുക്ക് മെയിൻലി നമുക്ക് ഹോട്ട് വാട്ടർ ഫെസിലിറ്റീസ്, ടോപ്പ് ലോഡിങ് കൂടാണ്ട് നമുക്ക് ഫ്രണ്ട് ലോഡിങ്ങിലാണ് നമുക്ക് എല്ലാ മോഡൽസും നമുക്ക് ബിൽഡിൻ ഹീറ്റർ ഉണ്ട്. നമുക്ക് ഹോട്ട് വാട്ടറിലാണ് നമ്മൾ വാഷ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീനിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ വാഷിംഗ് കൂടാണ്ട് തന്നെ നമുക്ക് ബിൽഡിൻ, അതായത് നമുക്ക് സാധാരണ നമ്മൾ വാഷിംഗ് മെഷീനിലെല്ലാം നമുക്ക് സ്പിൻ ഡ്രൈയിങ് ആണ് വരുന്നത്. നമുക്ക് ഹോട്ട് എയർ ഡ്രയർ വരെ വരുന്ന മോഡൽസ് ഉണ്ട്, നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതാകുമ്പോഴേക്കും നമുക്ക് വാഷിംഗ് കൂടാണ്ട് നമുക്ക് തുണി നമ്മൾ വെയിലത്തിട്ട് ഉണക്കുന്ന പോലെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ തന്നെ ഡ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് വരുന്നത് വിത്ത് ഈ നമുക്ക് ഹോട്ട് എയർ ഡ്രയർ, അതായത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുന്നതിന് പകരം നമുക്ക് മെഷീനിൽ തന്നെ നമുക്ക് 100% ഡ്രൈ ചെയ്ത് കിട്ടുന്ന മോഡൽസാണ് ഇത് വരുന്നത്. 8 kg കപ്പാസിറ്റിയും നമുക്ക് 6 kg നമുക്ക് അതായത് നമുക്ക് ഡ്രൈ ചെയ്ത് എടുക്കാനായിട്ട് നമുക്ക്
പറ്റുന്ന മോഡൽസാണ് നമുക്ക് തരുന്നത്. അത് മിക്ക ബ്രാൻഡ്സിനും ഇപ്പോൾ അങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. നമ്മൾ നോർമൽ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെഷീൻസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിൻ ഡ്രൈയിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാ മിക്ക മോഡൽസിനും ഹോട്ട് എയർ ഡ്രയർ വരുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് വെയിലത്തിട്ട് ഉണക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലൊക്കെ എന്ന് പറഞ്ഞാൽ മെഷീനിൽ തന്നെ നമുക്ക് 100% ഡ്രൈ ചെയ്ത് കിട്ടുന്ന മോഡൽസ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് നമുക്ക് മോഡൽസ് വരുന്നത്. പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതേപോലെ ഫ്രണ്ട് ലോഡിംഗ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു 25,000 മുതൽ അങ്ങോട്ടും മുകളിലേക്കാണ് മോഡൽസ് പ്രൈസ് റേഞ്ച് വരുന്നത്. അത് ഓരോ കപ്പാസിറ്റിയും അതിൻ്റെ ഫീച്ചേഴ്സും പിന്നെ നമുക്ക് ഹോട്ട് എയർ ഡ്രയർ ഒക്കെ വരുന്ന മോഡൽസൊക്കെ ആണെങ്കിൽ ഒരു 58 അബോവ് ഒക്കെയാണ് നമുക്ക് വരുന്നത്. അത് ഓരോത്തിൻ്റെ കപ്പാസിറ്റിയും പിന്നെ അതിന് വരുന്ന ഫീച്ചേഴ്സും ഇതൊക്കെ അനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രൈസ് റേഞ്ചിങ് വരുന്നത്.